branch of science which deals with the study of drugs. That involves drug discovery, product development, manufacturing, quality control or analysis, safety and efficacy, marketing and retails. Pharmacy is denoted by the simple ball of hygeia. Importance of pharmacy. Pharmacists provide optimal management medication, that is how to, when to, etc. for chronic diseases such as diabetes, asthma, hypertension, etc. The group or combined work of healthcare professionals such as physicians and pharmacists can help to ensure that patients properly take their medications as prescribed and avoid any harmful effects. Now, the patient is visiting the pharmacy that they may not be aware of the medicines that's been prescribed in the prescription after the diagnosis of specific illness. First of all, you should greet or welcome the patient to the pharmacy with a pleasant smile. A smile makes a person smile back unknowingly and the patient becomes calm. Now, what's the prescription? Prescription is a written order from a registered medical practitioner or other practitioner such as dentist, etc. to the pharmacist to compound or dispense a specific medicine to the patient. Prescription should consist of date, name, age, sex and address of the patient, superscription means Rx, inscription means ingredients or quantity, subscription number of doses to be prescribed, signature, direction and time, renewal and signature, address, registration number of the prescriber. After receiving the prescription, ask the patient their name for verification. The pharmacist should read it carefully for twice or thrice times and ask for the problem or symptoms they are going through the disease that is being diagnosed by the registered medical practitioner. If the patient is suffering from a severe disease that the practitioner won't ask them in detail about their disease and don't make them confused or nervous. Now, pick the medicine which is prescribed in the prescription as per the dose instruction. Verify the medicines twice or thrice till the self satisfied that the collected ones are of prescribed quantity. The medicines are arranged in the shelves, sorted in the alphabetical order from A to Z. After collecting those medicines from the shelf, demonstrate or explain the patient about those medicines, like how to open the container or packet and how it looks like, means about its color, thickness and etc. Some medicines should be shaken before every single use. Some concentrated drugs such as expectorant should be diluted before use. In some cases, the drugs should not be taken with milk, fresh juice, coffee, etc. to be taken with normal water. Specific drug should be stored in specific conditions. For example, insulin should be stored at a temperature of 2 degree to 8 degree. Some drugs should be stored at room temperature and some drugs should be stored at suitable containers to avoid contamination. Now, explain the patient how to take the medicine and the duration, that how long the patient should take the medicine. That is, for example, in the case of fever, if the patient is suffering from fever, he is advised to take paracetamol. If it is severe, means if he has headache or dizziness, etc., meftal is also taken along with this paracetamol. In the case of children, meftalstat is prescribed in the form of syrup with high temperature to be given immediately to reduce the temperature to normal. And about antibiotics, which is a patient suffering from infectious disease. In the case of use or course of antibiotics, amoxicillin should be taken for a specific period, means for 5 days, thrice a day, to cure the infection suffering from. That is, do not miss even a single dose.
And in the case of knee pain, patient suffering from knee pain is advised to take diclofenac with Pantop. Diclofenac is given to the patient who are free from allergies. It is taken after food as this causes gastric irritation. Also, Pantop should be administered 30 minutes before food to avoid 90% of the gastric irritation. Last but not the least, the medicines that is being picked should be packed separately in a paper bag, and each should label the name of the drug, dose, duration, how to take and when to take, if it's after or before food and etc. Then hand over the medicine to the patient with a sweet smile and say, get well soon. Good morning to one and all, respected principal, vice principal, teachers, staffs, seniors and all my dear friends. Here's to all outstanding pharmacists blazing trail. Happy Pharmacist Day. Today, I'm here before you to present some quotes which are related to pharmacy. Water, air, cleanliness are chief articles in my pharmacy, said by Napoleon. Alcohol, tobacco and pharmaceutical drugs are legal, but they can hurt a lot of people, said by Ziggy Marley. It is easy to get thousands prescriptions, but hard to get one of remedy. Always laugh when you can. It is the cheap medicine, said by Lord Byron. Poison and medicine are often same. Substance given with different intents, said by Peter Meyer Lantham. Thank you. മോളെ, ആ അമ്മ എന്താ മരുന്നൊന്നും തരുവോ? ഒന്ന് താമേ. എന്തുപറ്റി അമ്മേ, മരുന്നൊന്നും കൃത്യമായിട്ട് കഴിക്കുന്നില്ലയോ? കഴിഞ്ഞ വട്ടം വന്നതിനേക്കാളും ഒക്കെ അങ്ങ് അവശയായല്ലോ. മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിക്കാറുണ്ട് മോളെ. മറന്നു പോവാതിരിക്കാൻ അടുക്കളയില് ഫ്രിഡ്ജിന്റെ മുകളിലും അടുപ്പിന്റെ സൈഡിലൊക്കെ വെക്കാറാ പതിവ്. അമ്മേ, അമ്മ ഇപ്പൊ ഈ കാണിച്ചത് എത്ര വലിയ മണ്ടത്തരമാണെന്ന് അമ്മയ്ക്ക് അറിയാവോ? അമ്മ ഇപ്പൊ കൃത്യമായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞ്, അങ്ങനെ കൃത്യമായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല. ഈ കൃത്യമായിട്ട് മരുന്ന് കഴിക്കുന്നത് പോലെ പ്രധാനമാ ഇത് സൂക്ഷിക്കുന്നത്. അമ്മയ്ക്കൊരു കാര്യം അറിയാവോ, ഓരോ മരുന്നും ഉണ്ടാക്കിയിരിക്കുന്നത് അതിൻ്റെതായ താപനിലയില്. അപ്പം അമ്മ ഈ ഫ്രിഡ്ജിന്റെ പുറത്തും അടുപ്പിന്റെ പുറത്തും അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവച്ചു കഴിഞ്ഞാൽ ഈ മരുന്നിന്റെ താപനിലയും അതിന്റെ ഘടനയിലും ഒക്കെ വ്യത്യാസം വരത്തില്ലയോ? അപ്പൊ ആ വ്യത്യാസം വരുന്ന മരുന്ന് കഴിച്ചിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവോ? ഈ ഇപ്പം ഈ വയ്യാണ്ടിരിക്കുന്ന ഇത് മാറാൻ പോകുന്നുണ്ടോ? ഒന്നും അമ്മയ്ക്ക് ഇതുവരെ ആരും പറഞ്ഞു തന്നിട്ടില്ലയോ? ഇല്ല മോളെ, എനിക്കിതൊന്നും ആരും പറഞ്ഞു തന്നിട്ടില്ല. ഡോക്ടർ മൂന്നും നാലും നേരം കഴിക്കണം എന്ന് പറയുമ്പോൾ ഗുളിക കഴിക്കുന്നതല്ലാതെ എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു. ഈ ഡോക്ടർ മൂന്നും നാലും നേരം എന്നൊക്കെ പറഞ്ഞ് തരുന്ന മരുന്നൊക്കെ ഉണ്ടമ്മേ കൃത്യമായ സമയക്രമങ്ങള്. മൂന്ന് നേരം കഴിക്കേണ്ട മരുന്നുകള് 8 മണിക്കൂർ ഇടവിട്ടും 4 നേരം കഴിക്കേണ്ട മരുന്നുകൾ 6 മണിക്കൂർ ഇടവിട്ട് വേണം കഴിക്കാൻ. കൃത്യമായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ ആരോഗ്യം നന്നായി വരും. ശരി മോളെ, ഇനി മരുന്നൊക്കെ ഞാൻ ശ്രദ്ധിച്ച് കഴിച്ചോളാം. ശരി അമ്മേ, ഈ ഗുളിക ഓരോന്നും 3 നേരം 8 മണിക്കൂർ ഇടവിട്ട് കഴിക്കണേ. ഇത് രാത്രി ആഹാരത്തിന് ശേഷം, ആഹാരം കഴിച്ച് ഒരു അരമണിക്കൂറിന് ശേഷമായിരിക്കണം കഴിക്കേണ്ടത്. ഞാൻ തന്ന ഗുളികകളൊക്കെ അമ്മ കൃത്യമായിട്ടും സൂക്ഷിച്ചും കഴിച്ചാൽ അമ്മ പൂർണ്ണ ആരോഗ്യവതിയായിരിക്കും. ശരി മോളെ, ഞാൻ ഈ മരുന്നുകളെല്ലാം ഇനി കൃത്യമായിട്ട് സൂക്ഷിച്ച് കഴിച്ചോളാം. മരുന്ന് എടുത്തു കൊടുക്കുന്നത് മാത്രമല്ല, അത് എങ്ങനെ ഉപയോഗിക്കണമെന്നും എങ്ങനെ സൂക്ഷിക്കണമെന്നും പറഞ്ഞു കൊടുക്കേണ്ടത് ഓരോ ഫാർമസിസ്റ്റിന്റെയും ഉത്തരവാദിത്തമാണ്. ഹാപ്പി ഫാർമസിസ്റ്റ് ഡേ. Thank you.
Enter the world of pharmacy. It held in world supremacy. The legends left us the legacy. So we are the future, it's a prophecy. इस दुनिया में लोगों का मसी दूर करने के लिए बेबसी बेबसी We are the pharmacists. We are the future. Yeah, we are the future. Don't peep, get down deep from the age-old priest. We evolved as pharmacies. From the modern peasant, it emerged to comfort your ill. We are the pharmacies. We are the future. दूर करने के लिए बेबसी बेबसी We are the pharmacists. We are the future. Enter the world of pharmacy. It held in world supremacy. The legends left us the legacy. So we are the future, it's a prophecy. അഭിരാമി, എനിക്കുള്ള സംശയം ഇതാണ്. ഒരുപാട് പെയിൻ കില്ലേഴ്സ് കഴിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ആഫ്റ്റർ എഫക്ട്സ് എന്തെല്ലാമാണ്? നമുക്ക് എല്ലാവർക്കും തലവേദനയും ശരീരവേദനയും ഒക്കെ ഉണ്ടാവാറുണ്ടല്ലേ. നമ്മൾ എല്ലാവരും അപ്പോൾ ആശ്രയിക്കുന്ന ഒന്നാണ് പെയിൻ കില്ലേഴ്സ്. ഈവൻ ഡോക്ടേഴ്സിന്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ നമ്മളിൽ പലരും പെയിൻ കില്ലേഴ്സ് ഉപയോഗിക്കുന്നവരായിരിക്കാം. പക്ഷേ അധികമായാൽ അമൃതം വിഷം എന്നതുപോലെ തന്നെ ഈ വേദന സംഹാരികളുടെ അമിത ഉപയോഗം നമ്മളിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. മയക്കം, ശ്വാസ തടസ്സം, മൂഡ് സ്വിങ്സ് അഥവാ മാനസിക വ്യതിയാനങ്ങൾ, ഡിപ്രഷൻ അഥവാ വിഷാദ രോഗം, ഇതിനു പുറമെ ലിവർ ഫെയിലുവർ, കിഡ്നി ഫെയിലുവർ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, ഗ്യാസ്ട്രോ ഇൻഡസ്റ്റൈനൽ പ്രോബ്ലംസ് എന്നിവയെല്ലാം ഈ വേദന സംഹാരികൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. എന്റെ പേര് ദേവിക. എന്റെ ക്വസ്റ്റ്യൻ, വിച്ച് ഹെപ്പറ്റൈറ്റിസ് ഈസ് ഇൻഫെക്ഷ്യസ്? ഹെപ്പറ്റൈറ്റിസ് പലതരത്തിലുണ്ട്. ഹെപ്പറ്റൈറ്റിസ് എ, ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് സി എക്സെട്ര. ഇതിൽ ഏറ്റവും ഇൻഫെക്ഷ്യസ് ആയിട്ടുള്ളതാണ് ഹെപ്പറ്റൈറ്റിസ് എ വൈറസ്. ഈ വൈറസ് മനുഷ്യന്റെ കരളിനെ ബാധിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു തീവ്ര പകർച്ചരോഗമാണ് ഹെപ്പറ്റൈറ്റിസ് എ ഇനം മഞ്ഞപ്പിത്തം. മലിനമായ ജലത്തിലൂടെയോ ഭക്ഷണത്തിലൂടെയോ അല്ലെങ്കിൽ സമ്പർക്കത്തിലൂടെയോ ആണ് ഈ വൈറസ് പകരുന്നത്. ഹലോ, മൈ നെയിം ഇസ് നാജിയ. My question is, what is Grey Baby Syndrome? ക്ലോറോഫെനിക്കോൾ എന്ന ആന്റിബയോട്ടിക് ആണ് ഗ്രേ ബേബി സിൻഡ്രത്തിന് കാരണക്കാരൻ. ക്ലോറോഫെനിക്കോൾ എന്ന ആന്റിബയോട്ടിക് നമ്മൾ കൺജക്റ്റിവൈറ്റിസ് അഥവാ
ചെങ്കണ്ണ് പോലുള്ള ഐ ഇൻഫെക്ഷൻസ് ഉണ്ടാകുമ്പോഴാണ് ഉപയോഗിക്കുന്നത്. ഇവ ഐ ഡ്രോപ്സിന്റെ രൂപത്തിലും ഐ ഓയിൻമെന്റ്സിന്റെ രൂപത്തിലും നമ്മുടെ മാർക്കറ്റിൽ സുലഭമാണ്. ഈ ക്ലോറാംഫെനിക്കോൾ കുട്ടികളിൽ ഉണ്ടാക്കുന്ന ഒരു രോഗാവസ്ഥയാണ് ഗ്രേ ബേബി സിൻഡ്രം. കുട്ടികളുടെ ശരീരത്തിൽ ക്ലോറാംഫെനിക്കോളിന്റെ അളവ് കൂടുമ്പോഴാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നത്. ഇത് ക്ലോറാംഫെനിക്കോൾ എന്ന ആന്റിബയോട്ടിക്കിന്റെ സൈഡ് എഫക്റ്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്. 2 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളിലാണ് ഈ രോഗാവസ്ഥ കാണുന്നത്. ഇത്തരം കുട്ടികളുടെ ത്വക്കും നഖവും ഗ്രേ നിറത്തിലായിരിക്കും, മാത്രമല്ല ചുണ്ടുകൾ നീല നിറത്തിലും. ആയതിനാൽ ക്ലോറാംഫെനിക്കോൾ കുട്ടികൾക്ക് നൽകാറില്ല. ഹലോ, മൈ നെയിം ഈസ് ഭവൻദാസ് ആൻഡ് മൈ ക്വസ്റ്റ്യൻ ഈസ് വാട്ട് ഈസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ സപ്പോസിറ്ററീസ് ആൻഡ് ടാബ്ലറ്റ്സ്? ഓരോ രോഗിയും അവരുടെ രോഗാവസ്ഥയും വ്യത്യസ്തമാണ്. ടാബ്ലറ്റ് എന്നത് ഒരു സോളിഡ് ഡോസേജ് ഫോമാണ്. ഇത് നമ്മൾ ഓറലി ആണ് ശരീരത്തിലേക്ക് എടുക്കുന്നത്. ടാബ്ലറ്റ് പല ആകൃതിയിലും പല നിറത്തിലും പല ഫ്ലേവറുകളിലും ലഭ്യമാണ്. എന്നാൽ സപ്പോസിറ്ററീസ് സെമി സോളിഡ് ഡോസേജ് ഫോമാണ്. ഇത് നമുക്ക് ഓറലി എടുക്കാൻ കഴിയില്ല. അതിനാൽ ഇത് നമ്മൾ റെക്റ്റലിയോ വജൈനൽ റൂട്ടിലൂടെയാണ് ശരീരത്തിലേക്ക് എടുക്കുന്നത്. ഇതിൽ റെക്ടൽ സപ്പോസിറ്ററീസ് ആണ് സാധാരണയായി ഉപയോഗിക്കുന്നത്. കുട്ടികളിലും കിടപ്പ് രോഗികളിലുമാണ് കൂടുതലായി ഇത്തരം സപ്പോസിറ്ററീസ് ഉപയോഗിക്കുന്നത്. സപ്പോസിറ്ററീസ് മെഡിക്കമെന്റിനോടൊപ്പം കൊക്കോ ബട്ടറും ജലാറ്റിനുമാണ് വെഹിക്കിളായി ഉപയോഗിക്കുന്നത്. അതിനാൽ തന്നെ ഇത് നമ്മുടെ ബോഡി ടെമ്പറേച്ചറിൽ മെൽറ്റായി ഡ്രഗ് ആക്ഷൻ പെട്ടെന്ന് തന്നെ പ്രൊഡ്യൂസ് ചെയ്യും. ഒരു ടാബ്ലറ്റിനേക്കാളും എന്തുകൊണ്ടും പെട്ടെന്ന് ഡ്രഗ് ആക്ഷൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് സപ്പോസിറ്ററീസ് തന്നെയാണ്. ഹലോ, മൈ നെയിം ഈസ് മുഹമ്മദ്. മൈ ക്വസ്റ്റ്യൻ ഈസ് വാട്ട് ആർ ദ ടൈപ്പ് ഓഫ് ഇഞ്ചക്ഷൻസ്? ഇഞ്ചക്ഷൻസ് എന്നത് പാരന്റൽ പ്രിപ്പറേഷൻസ് ആണ്. നമ്മളൊരു ടാബ്ലറ്റ് ഓറലി എടുക്കുന്നതിനേക്കാളും പെട്ടെന്ന് ഡ്രഗ് ആക്ഷൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് പാരന്റൽ പ്രിപ്പറേഷൻസ് ആണ്. ഇഞ്ചക്ഷൻസ് പല തരത്തിലുണ്ട്. സബ്ക്യൂട്ടേനിയസ് ഇഞ്ചക്ഷൻ. സബ്ക്യൂട്ടേനിയസ് ഇഞ്ചക്ഷൻ നമ്മുടെ സ്കിന്നിനടിയിലാണ് എടുക്കുന്നത്. ഇവിടെ ഡ്രഗിനെ നമ്മൾ സ്കിന്നിനും മസിലിനും ഇടയിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നത് ചെറിയ സൂചി ഉപയോഗിച്ചുകൊണ്ടാണ്. എക്സാമ്പിൾ, ഇൻസുലിൻ. ഇൻട്രാമസ്കുല ഇഞ്ചക്ഷൻസ്. ഇൻട്രാമസ്കുല ഇഞ്ചക്ഷൻസ് നമ്മൾ മസിൽസിലാണ് ഇഞ്ചക്ട് ചെയ്യുന്നത്. ഇവിടെ മസിൽസിൽ ഡ്രഗ് എത്താനായി നീളമുള്ള സൂചികളാണ് ഉപയോഗിക്കുന്നത്. എക്സാമ്പിൾ, വാക്സിൻസ്, ടോക്സോയിഡ്സ്, ടെസ്റ്റോസ്റ്റിറോൺ. ഇൻട്രാവീനസ് ഇഞ്ചക്ഷൻ. ഏറ്റവും പെട്ടെന്ന് ഡ്രഗ് ആക്ഷൻ ഡെലിവറി ചെയ്യുന്നത് ഇൻട്രാവീനസ് ഇഞ്ചക്ഷൻസിലൂടെയാണ്. വെയിൻസിലൂടെയാണ് ഇത്തരം ഇഞ്ചക്ഷൻസ് നൽകുന്നത്. ഇങ്ങനെ എത്തുന്ന മെഡിക്കമെന്റ് ഞരമ്പിലൂടെ നേരിട്ട് ബ്ലഡ് സ്ട്രീമിൽ എത്തുകയാണ് ചെയ്യുന്നത്. ഇൻട്രാഡെർമൽ ഇഞ്ചക്ഷൻസ്. ഇൻട്രാഡെർമൽ ഇഞ്ചക്ഷൻസ് നമ്മുടെ ഡെർമിസിലാണ് എടുക്കുന്നത്. ഇതിന് എക്സാമ്പിൾ, ട്യൂബർക്ലോസിസിന് എടുക്കുന്ന ഇഞ്ചക്ഷൻ ഇൻട്രാഡെർമൽ ആണ്. ഹലോ, മൈ നെയിം ഈസ് സഹാന നൗഷദ്. മൈ ക്വസ്റ്റ്യൻ ഈസ് വൈ ഇൻസുലിൻ ഈസ് നോട്ട് അഡ്മിനിസ്റ്റേർഡ് ത്രൂ ഓറൽ റൂട്ട്? നമ്മൾ എല്ലാവരും മധുരം ഇഷ്ടപ്പെടുന്നവരാണ് അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ദിനം പ്രതി ഡയബറ്റിക് പേഷ്യൻസിന്റെ എണ്ണം കൂടി വരികയാണ്. നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ ആവശ്യത്തിനുണ്ടാകാതിരിക്കുമ്പോഴാണ് ഇൻസുലിൻ നമ്മൾ ഇഞ്ചക്ട് ചെയ്യുന്നത്. അതൊരു ടാബ്ലറ്റിന്റെ രൂപത്തിലോ ക്യാപ്സ്യൂളിന്റെ രൂപത്തിലോ ഒന്നും ലഭ്യമല്ല. കാരണം ഇൻസുലിൻ നമ്മൾ ഓറലി ആണ് ശരീരത്തിലേക്ക് സ്വീകരിക്കുന്നതെങ്കിൽ നമ്മുടെ ബ്ലഡ് സ്ട്രീമിൽ എത്തുന്നതിന് മുൻപ് തന്നെ സ്റ്റൊമക്കിൽ വെച്ച് ഇൻസുലിൻ പൂർണ്ണമായും ഇല്ലാതാക്കപ്പെടും. അതുകൊണ്ടാണ് നമ്മൾ ഇൻസുലിൻ ഇഞ്ചക്ഷന്റെ രൂപത്തിൽ സ്വീകരിക്കുന്നത്. ഹായ്, ഐ ആം അനഘ. എൻ്റെ ഡൗട്ട് എന്ന് പറയുന്നത് ഫാർമസിയിൽ ഡ്രഗ്സ് അല്ലാതെ വേറെ എന്തൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് എന്നതാണ്. നമ്മൾ ഫാർമസിയെ മരുന്നുകളുടെ കലവറ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ അവിടെ മരുന്നുകൾ മാത്രമല്ല ഉള്ളത്. മരുന്നുകൾക്ക് പുറമെ ഒരു ഫാർമസിയിൽ ലാൻസെറ്റ്, നീഡിൽസ്, സിറിഞ്ചസ്, സർജറിക്ക് ഉപയോഗിക്കുന്ന സിസേഴ്സ്, ഫോർസെപ്സ് എന്നിവയും ലഭ്യമാണ്. ഫസ്റ്റ് എയ്ഡിന് ഉപയോഗിക്കുന്ന കോട്ടൺ വൂൾ, ബാൻഡേഡ്, ഡെറ്റോൾ എന്നിവയും ഫാർമസിയിൽ ലഭ്യമാണ്. ഇതിനു പുറമെ ബേബി ഹെൽത്ത് പ്രോഡക്ട്സും മെഡിക്കൽ ഫേസ് മാസ്ക്, ഫേസ് ഷീൽഡ്, ഗ്ലൗസ്, സാനിറ്റൈസേഴ്സ്, കോൺട്രാസെപ്റ്റീവ് പ്രോഡക്ട്സും ഇവിടെ ലഭ്യമാണ്. എമർജൻസി സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രഗ്സിനെയാണ് എമർജൻസി ഡ്രഗ്സ് എന്ന് പറയുന്നത്. അഡ്രിനാലിൻ,
അഡ്രിനാലിൻ ഒരു എമർജൻസി ഡ്രഗാണ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് ശ്വസനം മെച്ചപ്പെടുവാനും ഹൃദയത്തെ ഉത്തേജിപ്പിക്കുവാനും രക്തസമ്മർദ്ദം ഉയർത്തുവാനും മുഖത്തും തൊണ്ടയിലും ചുണ്ടിലും ഉണ്ടാകുന്ന വീക്കത്തിനെതിരെയുമാണ് അഡ്രിനാലിൻ ഉപയോഗിക്കുന്നത്. നോർ അഡ്രിനാലിൻ അഡ്രിനാലിൻ പോലെ തന്നെയാണ് ഇതും. ശസ്ത്രക്രിയ നടക്കുമ്പോൾ ലോ ബ്ലഡ് പ്രഷർ പോലുള്ള ജീവന ഭീഷണി ഉണ്ടാകുന്ന സമയങ്ങളിലാണ് നാം നോർ അഡ്രിനാലിൻ ഉപയോഗിക്കുന്നത്. അട്രോപിൻ അനസ്തേഷ്യ നൽകുന്നതിന് മുൻപ് സലൈവ പോലുള്ള മ്യൂക്കസ് സെക്രീഷൻസ് കുറയ്ക്കാനായാണ് അട്രോപിൻ നൽകുന്നത്. മാത്രമല്ല അനസ്തേഷ്യയിലും സർജറിയിലും ഹൃദയമിടിപ്പിനെ നോർമലായിരിക്കാൻ സഹായിക്കുന്നത് അട്രോപിനാണ്. കാൽസ്യം ഗ്ലൂക്കണേറ്റ് ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറവുള്ള പേഷ്യൻസിനാണ് കാൽസ്യം ഗ്ലൂക്കണേറ്റ് നൽകുന്നത്. ഇത് ഓസിയോപോറോസിസ് റിക്കറ്റ്സ് പോലുള്ള രോഗാവസ്ഥയിൽ ഉപയോഗിക്കുന്നു. ഡോപ്പാമൈൻ ഡോപ്പാമൈൻ ഉപയോഗിക്കുന്നത് ഹാർട്ട് അറ്റാക്ക്, ഹാർട്ട് ഫെയിലുവർ, സർജറി, കിഡ്നി ഫെയിലുവർ പോലുള്ള മെഡിക്കൽ കണ്ടീഷനിലാണ്. ഹലോ, മൈ നെയിം ഈസ് കീർത്തി. മൈ ഡൗട്ട് ഈസ് വാട്ട് ഈസ് ദ സ്റ്റോറേജ് കണ്ടീഷൻ ഓഫ് ഡ്രഗ്സ് ആൻഡ് വാക്സിൻസ് ഇൻ എ ഫാർമസി. ഡ്രഗ്സ് നമ്മൾ എപ്പോഴും പ്രോപ്പർ ടെമ്പറേച്ചറിൽ വേണം സ്റ്റോർ ചെയ്യാൻ. റൂം ടെമ്പറേച്ചറിൽ സ്റ്റോർ ചെയ്യേണ്ട ഡ്രഗ്സിനെ ഒരിക്കലും 15 ഡിഗ്രി സെൽഷ്യസിൽ താഴെയുള്ള ടെമ്പറേച്ചറിൽ സ്റ്റോർ ചെയ്യരുത്. വാക്സിൻസിൻ്റെ പൊട്ടൻസി മെയിൻറ്റെയിൻ ചെയ്യുവാനായി BCG വാക്സിൻ, മീസൽസ് വാക്സിൻ എന്നിവ റെഫ്രിജറേറ്ററിലാണ് സൂക്ഷിക്കുന്നത്. ഇനി റെഫ്രിജറേറ്ററിൽ എങ്ങനെയാണ് ഡ്രഗ്സ് സൂക്ഷിക്കുന്നത് നമുക്കറിയണ്ടേ? എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്തുകൂടാ എന്നൊന്ന് കണ്ടാലോ?